രണ്ടാമത്തവൻ മിലിറ്ററിയിലായിരുന്നു. രണ്ടുപേരും കല്യാണം കഴിച്ചു, എന്നെ അറിയിച്ചില്ല. മക്കള് വരവും പോക്കും ഒന്നുമില്ലേ? രണ്ടാമൻ ഒരു ആക്സിഡന്റിൽ പോയി. മൂത്ത ആളെ കുറിച്ച് ഒരു വിവരവുമില്ല. മോളും കെട്ടിയവനുമായിട്ട് പിരിയാൻ എന്താ കാരണം? ഞാൻ ചോദിച്ചില്ല. തക്കതായ വല്ലതും കാണും, അല്ലെങ്കിൽ എന്റെ മകൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല. എനിക്കറിയാം അവളെ. ഇപ്പോ അവൾ എനിക്കോ ഞാൻ അവൾക്കോ തുണയെന്നറിയാതെ കഴിയുന്നു. അവൾക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ ചെറിയ തോതിലൊരു ക്ലിനിക്കിന് വേണ്ടി സ്ഥലം അന്വേഷിച്ചു, കിട്ടിയില്ല. എന്തിനാ വേറെ സ്ഥലം അന്വേഷിക്കണത്? ഇവിടെ അടുത്തെങ്ങും ഒരു ഡോക്ടറോ ആശുപത്രിയോ ഇല്ല. നിങ്ങൾ ഈ പെരയെ തുടങ്ങി ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ. തന്നെയല്ല, നാട്ടുകാർക്ക് ഒരു വലിയ ആശ്വാസമാണ്. ഞാനും അത് തന്നെയാണ് തീരുമാനിച്ചത്. ഇവിടെ മതി. എവിടെ തന്നെ മുതലാളി? മില്ലിനകത്തുണ്ട്. ഈ പോയി ഇന്നത്തെ കണക്കൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ട് അത് കൂട്ടിലേക്ക് ആ ചെല്ല്. ഓ ആ സാമൂല എന്താ ഈ വൈകി? കാര്യമുണ്ട്, എനിക്ക് ഇരട്ടി തുക മുടക്കേണ്ടി വന്നത്. അത് കഴിഞ്ഞില്ലേ? ഇല്ല, ഇപ്പൊ എന്നേക്കാ കൂടുതൽ കച്ചവടം ഇവിടുത്തെ കള്ളമാറ്റുകാർക്കാ. അവർക്കാണ് കിസ്തടക്കേണ്ട, തൊഴിലാളികൾക്ക് യാതൊരു ആനുകൂല്യവും നൽകേണ്ട. ഞമ്മക്ക് എന്ത് ചെയ്യാൻ പറ്റും ശ്യാമോലെ? കോട്ടയത്തോ ബാലായാലോ മറ്റോ ആയിരുന്നെങ്കിൽ ഞാൻ തന്നെ മതിയായിരുന്നു. ഇത് നിങ്ങളുടെ നാടാ, മുതലാളി എന്നെ സഹായിക്കണം. ഈ കള്ളവാറ്റുകാരുടെ ശല്യം ഒന്ന് ഒതുക്കിത്തരണം. വാറ്റുകാരെന്ന് വെച്ചാല് പലരും ഉണ്ട് കൂട്ടത്ത്. കേവന്മാര് ഒരു മാനാര് രാജുവും അവന്റെ അനിയനും. നേരം വെളുത്തിട്ടല്ലേ ഉള്ളു നാണും. കഴുകന്റെ ചേലിക്ക് ശവത്തിന്റെ മേലെയാണ് എനിക്ക് കണ്ണ്. എന്റെ മധ്യാഹ്നത്തിന് അതിനാ മാർക്കറ്റ്. ആ കേശുവ ഇരിക്ക. മുമ്പ് നിങ്ങളെയൊക്കെ കാണുമ്പോ ഞാൻ ഓടി വിളിക്കലായിരുന്നു. ഓർമ്മയില്ലേ എത്ര തവണ നിങ്ങൾ എന്നെ വിളിച്ചോണ്ട് പോയിട്ടുണ്ട്? മന്ത്രിമാർക്ക് എസ്കോർട്ട് പോകാൻ നയാ പൈസ കിട്ടൂല. ഇപ്പൊ ഭരണം എങ്ങനെയായി? ആ കുടുക്കിന്ന് ഞങ്ങളെ പോലെയുള്ള ടാക്സി ഡ്രൈവർമാർ രക്ഷപ്പെട്ടേ. തുടങ്ങിയിട്ടല്ലേ ഉള്ളു, കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞോട്ടെ. കഴിഞ്ഞാലെന്താ? എടോ ചക്കര കൊടുത്ത് കൈയിട്ട നക്കാത്ത ഒരാരാ? ഒരു ചായ നമുക്ക് കാണാ. അങ്ങനെ നക്കിയ നക്കിണികളാ കാണാൻ പോകുന്നത്. രാജു ഇല്ലേ ഇവിടെ? നീ പിന്നെയും കാച്ചു തുടങ്ങിയല്ലേ? അതെ. എന്നാൽ ഇന്ന് മുതൽ അതങ്ങനെ നിർത്തിക്കളാം. ബാബു, ഞാനിത് തുടങ്ങിയത് ചിലരുടെയൊക്കെ സഹായം കൊണ്ടാ. റോബർട്ടിനെ അറിയില്ലേ നീയെ? നീ ആ കവലയിലെ പിള്ളേരെ വരട്ടുന്ന പോലെ ഇവിടെ വന്ന ആളാവരുത്. രാജു ഇറങ്ങി പോ അവിടുന്ന്. Thank you.